സിറ്റിയുടെ തിക്കും തിരക്കിൽ നിന്ന് മാറി കുറച്ച് പീസ്ഫുള്ളായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര. അബുദാബിയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ മാറി ജുബൈൽ ഐലൻഡിലുള്ള മാംഗ്രൂവ് പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ദുബായിൽ നിന്ന് വരുന്നവർക്ക് അബുദാബി ടച്ച് ചെയ്യാതെ യാസ് എക്സിറ്റ് വഴി വരികയാണെങ്കിൽ നേരിട്ട് ജുബൈൽ ഐലൻഡിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഡെസ്റ്റിനേഷൻ ജുബൈൽ മാംഗ്രൂവ് പാർക്കാണ്. ഞങ്ങളിവിടെ എത്തിയത് ഒരു സൺസെറ്റിൻ്റെ ടൈമിലായിരുന്നു. ഒരു ഏകദേശം 4-4:30 മണിയായിട്ടുണ്ട്. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പാർക്കിൻ്റെ എൻട്രൻസിലോട്ട് നടക്കുകയാണ്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ വാങ്ങി മാംഗ്രൂവ് പാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി. 15 ദിറംസാണ് 2 പേർക്കുള്ള ടിക്കറ്റിനായത്. ഇവിടെ കയാക്കിംഗ് പോലെ വേറെയും പല ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഡയറക്റ്റ് അവരെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ്സ് അവർ പറയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ബോർഡ് വേയിലൂടെ നടക്കാൻ തുടങ്ങി. 2 സൈഡും മാംഗ്രൂവ്സ് ആണ്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാം. ഏകദേശം ഒരു 2 കിലോമീറ്ററോളം എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഈ പാർക്ക്. ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് വരുന്നവർക്ക് കുറച്ച് നേരം ചില്ലായിട്ട് ഇരിക്കാനും കുറേ അടിപൊളി ഫോട്ടോസ് എടുക്കാനും പറ്റിയ സ്പോട്ടാണത്. സൺസെറ്റ് ആയപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ വ്യൂ പോയിന്റിലെത്തി. അപ്പോൾ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് മാംഗ്രൂവ് പാർക്ക് കാണാം. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് സൺസെറ്റിൻ്റെ ടൈമിൽ. പാർക്ക് രാത്രി 9 മണി വരെ ഓപ്പൺ ആണ്. അപ്പോൾ അബുദാബിയിൽ ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പിക്നിക് സ്പോട്ടാണിത്.